ഒന്നര കിലോ അരിക്കാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്. അതിന് അര കിലോ ചെറുള്ളി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് അതിൻ്റെ കൂടെ 25 ഗ്രാം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. വേപ്പിലയും പച്ചമുളകും അത് വറുത്ത് പാകമായി കഴിയുമ്പോൾ വേപ്പിലയും പച്ചമുളകും ഇട്ട് ഇളക്കിയെടുക്കണം. തേങ്ങ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വറുത്ത് എടുക്കണം. ഒന്ന് പൊടിച്ചെടുക്കണം, ചെറുതായിട്ട് പൊടിച്ച്. അടുത്തതായിട്ട് തേങ്ങ വറുത്തെടുക്കണം. ഇഞ്ചി, ഉള്ളി, വേപ്പില, പച്ചമുളക് ഇത്രയും കൂടി വരട്ടിയ സാധനമാണിത്. ഇത് വരട്ടി 1.5 കിലോ അരി കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. ഇത് പൊടിക്കാൻ പൊടിക്കണത് പുട്ടിൻ്റെ ഭാഗത്തിന് പൊടിക്കണം. വെളുത്തുള്ളി നീരും അരച്ചെടുക്കണം. തേങ്ങ അതിന് ശകലം വെള്ളമൊഴിച്ച് ഒന്ന് ഒതുക്കിയെടുക്കണം. തേങ്ങ ചിരണ്ടി ഒതുക്കിയെടുക്കുന്നതാണിത്. ഒരു തേങ്ങ ചിരണ്ടി നന്നായി അരക്കരുത്, പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കാവൂ. അരിപ്പൊടിയിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു. അടുത്തത്
ഉഴുന്ന് തരിയായി പൊടിച്ചത് ചേർക്കുകയാണ്. വെളുത്തുള്ളിയും ജീരകം അരച്ചത് ചേർക്കുകയാണ്, കുറച്ച് മാത്രം. അടുത്തതായി തേങ്ങ വറുത്തത്, അതും കുറച്ച് ഇതിനകത്തിട്ട് ഇളക്കണം. നമ്മൾ വറുത്ത് വെച്ച ഉള്ളി ഇതിൻ്റെ കൂടെ ചേർക്കണം കുറച്ച്. ഉപ്പ് ചേർത്ത് പാകത്തിന് ചേർത്ത് കുഴക്കണം. Thank you.
അതിന് മീൻ മുകളിൽ തേങ്ങ വറുത്തത് ഇടുകയാണ്. ഉള്ളി വറുത്തത് എൻ്റെ മീതെ കൂടെ അത്യാവശ്യത്തിന് എണ്ണ ഒഴിക്കണം വെളിച്ചെണ്ണ. തേങ്ങ വറുത്തതിലുള്ള വെളിച്ചെണ്ണ ഇതിൻ്റെ മീതെ കൂടെ ഒഴിക്കുകയാണ്. ഇത് വേകുന്നതുവരെ ഇതിന് അടിയിൽ കുറച്ച് തീയും മുകളിൽ അധികം തീ ഇട്ട് കത്തിക്കണം. ഇപ്പോഴും ഇത് പാകമായിട്ടുണ്ട്.